Hello friends, this is a third vlog from Salalah. Welcome everyone to new destination. ഇന്ന് ഓഗസ്റ്റ് 31 സാറ്റർഡേ ഞങ്ങൾ പോകുന്നത് നബി അയ്യൂബിൻ്റെ കബറിടത്തിലേക്കാണ്. അത് ബൈബിളിൽ പറയുന്നത് ഇയോബ് അല്ലെങ്കിൽ ജോബ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ ആ കബറിടത്തിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ജബലിൽ കൂടിയുള്ള യാത്രയാണ്, അതുകൊണ്ടാണ് ഈ ഫോഗ് കാണുന്നത്. ഇത് ഖരീഫാണല്ലോ, അതാണ് ഇപ്പോൾ ഈ ക്ലൈമറ്റ് ഈ ഫോഗി ആയിരിക്കുന്നത്. സലാലയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഡ്രൈവ് ചെയ്താൽ ഈ ടൂം ഓഫ് ജോബിൽ, അതല്ലെങ്കിൽ ടൂം ഓഫ് നബി അയ്യൂബിൽ നമുക്ക് എത്താവുന്നതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഗ്രീനറിയാണ്, എവിടെയും വളരെ നല്ല ക്ലൈമറ്റാണ് ഈ ജബൽ. അതുകൊണ്ട് എല്ലാവിധ ജനങ്ങളും ഇവിടെ വരാറുണ്ട്. ഏകദേശം 4-5 മണിക്കൂർ ഇവിടെ ഉല്ലാസമായിട്ട് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. കൂടാതെ വിശ്വാസികൾക്ക് അത് അവിടെ പോയിട്ട് അവരുടെ പ്രാർത്ഥന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. അതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇതാ നമ്മൾ ഈ നബി അയ്യൂബിൻ്റെ കബറിടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഇവിടെ ഇതിൻ്റെ ഗേറ്റാണ് ഈ കാണുന്നത്. ഗേറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാനും സോമനും കൂടിയാണ് ഈ കബറിടം സന്ദർശിക്കാനായിട്ട് എത്തിയത്. ഇവിടെ ലോകത്തിൽ നിന്നുള്ള എല്ലാവിധ ആളുകളും ഇവിടെ ഈ നബി അയ്യൂബ് അല്ലെങ്കിൽ ടോം ഓഫ് ജോബിൻ്റെ സ്ഥലം കബറിടം സന്ദർശിക്കാൻ വരാറുണ്ട്. ഇത് ഒരു മലയാളി ഫാമിലിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കൂടുതൽ മലയാളികളും എത്താറുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടെ സന്ദർശിക്കാറുണ്ട്. ഞാനും എൻ്റെ സുഹൃത്ത് സോമനും കൂടിയാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഈ പ്രകൃതിയുടെ അകത്ത്, അതല്ലെങ്കിൽ ഇതിൻ്റെ ഈ ചെറിയ ചെറിയ കുറ്റിക്കാടുകളുടെ അകത്തൊക്കെ ഒന്ന് പോയി നോക്കി. അവിടെ കണ്ടമാനം ചെറിയ ചെറിയ പക്ഷികളുടെ കൂടുകൾ എല്ലാം ഉണ്ട്. അത് പണ്ടേ ഇവിടെ വരുമ്പോൾ ആദ്യം വരുമ്പോഴും ഞാൻ പോകാറുണ്ടായിരുന്നു. ഈ പക്ഷികളെ കൂടുതൽ ഞാൻ നിരീക്ഷിക്കാറുണ്ടായിരുന്നു. നോക്കൂ, പക്ഷിക്കൂടുകളാണ് ഇതിൻ്റെ മുകളിൽ കാണുന്നതെല്ലാം. വളരെ രസകരമായ സ്ഥലങ്ങളാണിത്. കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഇതെല്ലാം കാണാവുന്നതാണ്. എല്ലാവരും ഇതിൻ്റെ ഫോട്ടോ എല്ലാം എടുക്കാറുണ്ട്. ഇവിടെയുള്ള പക്ഷികളുടെ എല്ലാം വളരെ നല്ലൊരു സ്ഥലമാണ്, വളരെ നല്ല ക്ലൈമറ്റാണ്. പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെയാണ്, വളരെ അടിപൊളി സ്ഥലമാണിത്.
ഞാനും എൻ്റെ സുഹൃത്ത് സോമനും കൂടി ആ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തു കടന്ന് ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. ഇവിടെ നിന്ന് ഒരു 30 കിലോമീറ്റർ താഴോട്ട് ഡ്രൈവ് ചെയ്താലാണ് സലാല എത്തുന്നത്. ഇത് ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യമാണ്. എല്ലാവർക്കും ലേഡീസ് ആൻഡ് ജെൻസ് രണ്ട് ടോയ്ലറ്റുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് മൂവബിൾ പോർട്ടബിളാണത്. പിന്നെ ഞങ്ങളിതാ ഇവിടെ നിന്ന് വീണ്ടും സലാലയ്ക്ക് തിരിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ കാണുന്നതെല്ലാം ഇവിടെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. എല്ലാവർക്കും എന്തെങ്കിലും വാങ്ങുന്നതിന് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പല സാധനം കുട്ടികൾക്ക് വാങ്ങുന്നത് പോലെ കുട്ടികൾക്ക് വാങ്ങാനുള്ളതും നമുക്ക് ജ്യൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങളും ചായ എല്ലാവരും ഇവിടെ ലഭ്യമാണ്. ഇപ്പോൾ ഈ ഷോപ്പെല്ലാം നടത്തുന്നതെല്ലാം ബംഗാളികളാണ്. വേറെ മലയാളികളുടെ ഷോപ്പൊന്നും ഇതിൻ്റെ അകത്തില്ല. എല്ലാം ബംഗാളികളാണ്. നമ്മളിപ്പോൾ ജബലിൽ നിന്ന് സലാലയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്നൊരു വിഭിന്നമായി കാണുന്നത് എവിടെയും മാലിന്യ കൂമ്പാരങ്ങൾ എങ്ങും കാണാനില്ല. അതിൻ്റെ കാരണം ഇവിടുത്തെ ഗവൺമെൻറ് എല്ലാ സ്ഥലങ്ങളിലും റബ്ബിഷ് ബിൻ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ റബ്ബിഷ് ബിൻ കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് യാതൊരു ഗത്യന്തരവുമില്ലാതെ നമ്മുടെ കയ്യിലിരിക്കുന്ന വേസ്റ്റ് പുറത്തേക്ക് വലിച്ചെറിയാൻ നമ്മൾ തന്നെ നിർബന്ധിതരാകുകയാണ്. അത് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഒരു വേസ്റ്റ് നിർമാർജനം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ ടൂറിസ്റ്റുകളുടെ അഭാവം അവിടെ കാണുന്നത്. കാരണം മൂക്കുപൊത്തി പിടിച്ചിട്ട് വേണമല്ലോ റോഡിൽ കൂടി നടക്കുവാൻ. ജബലിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങ് ദൂരെ 10 കിലോമീറ്റർ അപ്പുറമാണ് സലാല എന്ന ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതെല്ലാം ടൂറിസ്റ്റിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഹട്ടുകളാണ്. കാരണം ഇതൊരു ഖരീഫ് സീസൺ, ഇവിടുത്തെ ഒരു ഫെസ്റ്റിവലാണ് ഖരീഫ് ഫെസ്റ്റിവൽ സലാല. അപ്പോൾ അവർക്ക് വേണ്ടി, അതായത് ടൂറിസ്റ്റിന് വേണ്ടി മാത്രം ഒരുക്കിയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. ഇത് കാബൂസ് ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്.
ഇപ്പോൾ നമ്മൾ സലാലയുടെ ആ വൃത്തിയുള്ള റോട്ടിൽ കൂടി നേരെ ഹാഫ് ആ ഭാഗത്തേക്കാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ലാൻഡ്സ്കേപ്പ് എല്ലാം കോക്കനട്ട് ട്രീസ് ആണ് ഈ കാണുന്നത്. ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ ഹാഫയും ഹാഫയുടെ ഹരിതാഭമായ കൃഷി പ്രദേശങ്ങളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വ്ളോഗ് ആൻഡ് ഗൈസ് ടേക്ക് കെയർ എവരി വൺ. ഗോഡ് ബ്ലസ്. ബൈ ബൈ.